ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബേഴ്സിനൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് വളരെ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൈക്കിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. ബോയ എന്നുള്ള ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു മൈക്ക് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇപ്പോൾ നല്ല ഓഫർ നടക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ഇപ്പോൾ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ ആദ്യം ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് നമ്മൾ വോയിസൊക്കെ കൊടുത്തിരുന്നത് കേട്ടോ വീഡിയോക്ക്. അപ്പോൾ അത് ഹെഡ്സെറ്റിന് കംപ്ലയിൻ്റ് ആയപ്പോൾ ഞാൻ വാങ്ങിച്ച് ചെയ്യുന്നു കേട്ടോ. ഈ ഒരു മൈക്ക് നമ്മുടെ ഹെഡ്സെറ്റ് വാങ്ങിക്കുന്ന അതേ ഒരു പൈസ ഈ ഒരു മൈക്ക് വാങ്ങിക്കാനായിട്ടുള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സുമ്പോൾ തന്നെ നല്ല പാക്കേജിങ്ങിലായിരുന്നു കേട്ടോ വന്നിരുന്നത്. നല്ല പാക്കേജിങ്ങിലായിരുന്നു. ഇതിൻ്റെ വില ഇതുമ്മ കൊടുത്തിട്ടുള്ളത് 1995 രൂപയാണ് ഇതുമ്മ വില ഒറിജിനൽ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നല്ലൊരു പൗച്ചിലായിട്ടാണ് വരുന്നത്. നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു പൗച്ചിലാണ് കേട്ടോ അത് വന്നത്. ബോയാന്ന് എഴുതിയിട്ടുള്ള അവരുടെ ബ്രാൻഡ് നെയിം എഴുതിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അവർ ബാറ്ററി എല്ലാം ഇതിൽ തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിലാണ് ബാറ്ററി എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് നമുക്ക് ക്യാമറയിൽ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു ബാറ്ററി ഇട്ടിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ബാറ്ററി ഒന്നും ഇടാതെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇത് പിന്നെ ഒരു കണക്ടറാണ് കേട്ടോ. പിന്നെ ഒരു വിൻഷീൽഡ് ഉണ്ട് നമ്മൾ ആ ഒരു മൈക്കുമ്പോൾ ഇടാനുള്ളത്. പിന്നെ അതുപോലെ അതിൻ്റെ ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് മെറ്റലാട്ടോ വരുന്നത്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ സെറ്റാക്കിയിട്ട് ആ ക്ലിപ്പും കൂടെ അവിടെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ ഡ്രസ്സിലെല്ലാം തന്നെ ഈ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് വെച്ചിട്ട് നമുക്ക് വോയിസ് കൊടുക്കാം. നല്ല എന്താ പറയുക, നല്ല ഈ ഹെഡ്സെറ്റിൽ ഇതുവരെ കൊടുത്ത ആൾക്കാർക്ക് പെട്ടെന്ന് മൈക്ക് മാറുമ്പോൾ നല്ലൊരു ചേഞ്ചസ് മനസ്സിലാവും കേട്ടോ. അത് എനിക്ക് ഈ വീഡിയോ തന്നെ കാണിച്ചു തരുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു യൂസർ മാനുവലും അതുപോലെ തന്നെ ഒരു 1 year വാറണ്ടി കാർഡും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഇതിൽ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇത് എത്രത്തോളം സൗണ്ടിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് എൻ്റെ അടുത്തുള്ള ഹെഡ്സെറ്റും അതുപോലെ ഈ ഒരു മൈക്കും വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഹെഡ്സെറ്റിലാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം വോയിസിൻ്റെ ഒരു ചേഞ്ചും അതുപോലെ തന്നെ വോയിസിൻ്റെ ആ ഒരു മൈക്കിലും ഹെഡ്സെറ്റിലൊക്കെ സംസാരിക്കുമ്പോൾ എത്രത്തോളം ചേഞ്ച് ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന മൈക്കിലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഹെഡ്സെറ്റിലും അതുപോലെ തന്നെ ഈ ഒരു മൈക്കിലും എത്രത്തോളം വ്യത്യാസം ഉണ്ട് നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കേട്ട് എത്രത്തോളം വ്യത്യാസമുണ്ട്. ഞാൻ ഫസ്റ്റായിട്ട് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഞാനൊക്കെ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ മക്കളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ റൂമിലൊക്കെ ആക്കിയിട്ട് വോയിസ് കൊടുക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വന്നതിന് ശേഷം കുറേ ഒരു പുറത്തുനിന്നുള്ള നോയ്സ് എല്ലാം ഇത് നല്ല കൺട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാൻ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, വേണ്ടവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു വയർ വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കെട്ടി വെച്ചേക്കുക കേട്ടോ. പിന്നെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച വില 679 രൂപയായിരുന്നു. ഇപ്പോൾ നല്ല ഓഫർ ഉണ്ട്. ഇപ്പോൾ 599 രൂപ കിട്ടുന്നുണ്ട് കേട്ടോ ആമസോണിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.